ഒളകര നിവാസികൾക്ക് ഭൂമി December 10 സർവേ പൂർത്തീകരിക്കും. കളക്ടറുടെ നേതൃത്വത്തിൽ സംയുക്ത സംഘം കോളനി സന്ദർശിച്ചു. ഒളകര കോളനി നിവാസികളായ 44 കുടുംബങ്ങളുടെ ഭൂമിക്ക് വേണ്ടിയുള്ള 2 പതിറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിന് പരിഹാരമാകുന്നു. December 10 സർവേ നടപടികൾ പൂർത്തീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ VR കൃഷ്ണതേജ അറിയിച്ചു. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ, വനം, പട്ടികവർഗ വകുപ്പുകളുടെ സംയുക്ത സംഘം കോളനി സന്ദർശിച്ച ശേഷമാണ് ജില്ലാ കളക്ടർ ഇതേക്കുറിച്ച് കോളനി നിവാസികൾക്ക് ഉറപ്പ് നൽകിയത്. കോളനി നിവാസികൾക്ക് വനാവകാശ പ്രകാരം ഭൂമി ലഭ്യമാക്കുന്ന കാര്യത്തിൽ നീതി നടപ്പിലാക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും ജില്ലാ ഭരണകൂടം സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ കോളനി നിവാസികളെ അറിയിച്ചു. ഭൂമിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം ഓരോരുത്തർക്കും പതിച്ചു നൽകേണ്ട ഭൂമിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. അതിന്റെ ആദ്യപടിയാണ് സർവേ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് കൃത്യമായ ഭൂപടം തയ്യാറാക്കുന്നതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. സർവേ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ റവന്യൂ, ഫോറസ്റ്റ്, പട്ടികവർഗ വകുപ്പുകൾ വിഷയം സംയുക്തമായി ചർച്ച നടത്തിയ ശേഷം ഇക്കാര്യത്തിൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുമെന്നും കോടതി നടപടികൾ തടസ്സമാവാത്ത വിധത്തിൽ പഴുതുകൾ അടച്ചുകൊണ്ടുള്ള നീതിപൂർണമായ നടപടികളാവും സ്വീകരിക്കുകയെന്നും VR കൃഷ്ണതേജ അറിയിച്ചു. കോളനി സന്ദർശിച്ച ജില്ലാ കളക്ടറുമായി ഊരുമുപ്പത്തി മാധവിയുടെ നേതൃത്വത്തിൽ കോളനി നിവാസികൾ തങ്ങളുടെ ആശങ്കകളും ആവലാതികളും പങ്കുവച്ചു. സർവേ നടപടികൾ ആരംഭിക്കുന്ന സമയം നേരത്തെ ആക്കണമെന്നും സർവേയുമായി ബന്ധപ്പെട്ട തൊഴിൽ നഷ്ടപ്പെടുന്ന കോളനി നിവാസികൾക്ക് ആ ദിവസങ്ങളിലെ വേതനം അനുവദിച്ചു നൽകണമെന്നും ചർച്ചയിൽ ആവശ്യമുയർന്നു. സർവേ നടപടികൾക്ക് പ്രദേശവാസികൾ അംഗങ്ങളായിട്ടുള്ള ഫോറസ്റ്റ് റൈറ്റ് കമ്മിറ്റിയുടെ പിന്തുണ കമ്മിറ്റി അംഗമായ രതീഷ് ഉറപ്പു നൽകി. സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ്, ഡെപ്യൂട്ടി കളക്ടർ PA വിഭൂഷൺ, സർവേ വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ PK ചാലി, തൃശൂർ തഹസിൽദാർ T ജയശ്രീ, ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ C ഹെറാൾഡ് ജോൺ, വൈൽഡ് ലൈഫ് വാർഡൻ PM പ്രഭു, അസിസ്റ്റന്റ് വാർഡൻ സുമു സക്രിയ, ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ സവിത P ജോയ്, പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് റവന്യൂ, വനം, പട്ടികവർഗ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.